ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ബി ടെക് ട്രാവലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്കൂട്ടർ ഉണ്ടല്ലോ, ഇത് എത്ര കഴുകിക്കഴിഞ്ഞ് കഴിഞ്ഞാലും വണ്ടിയുടെ ഈ ഭാഗം വരുന്നതുണ്ടല്ലോ, ഇവിടെ മാത്രം വെളുക്കുമല്ല. എന്ത് കാണിച്ചാലും വെളുക്കുമല്ല, കാരണം വെയിൽ കൊണ്ട് നരച്ചു പോയതാണ്. നമ്മൾ എത്ര കഴുകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വെളുക്കാൻ ഭയങ്കര പാടാണ്. അല്ല അതുപോലെ തുടക്കം മുതലേ സൂക്ഷിക്കുന്നവരായിരിക്കണം. വണ്ടി വെയിലത്തൊന്നും സ്കൂട്ടർ വെയിലത്തിറക്കാതിരിക്കാൻ നിവൃത്തിയില്ല, വെയിൽ കൊള്ളും. അപ്പോൾ എന്തായാലും നരച്ചു പോകും. അവിടെ നരച്ചു പോയത് വീണ്ടും പഴയ രീതിയിലാക്കുന്നതിനെ കുറിച്ചുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. വലിയ ചിലവൊന്നുമില്ല, 2 രൂപയുടെ ഒരു ഷാമ്പു വെച്ച് തന്നെ നമുക്കിത് വൃത്തിയാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിച്ചൊന്ന് കഴുകണം. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഷാമ്പു ഇട്ട് ചെറുതായിട്ട് കഴുകിയെടുക്കണം. ഞങ്ങളുടെ 10 രൂപയുടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ്. ഏത് ഷാമ്പു വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കൈകൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. കൈകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ വാഷ് ചെയ്തെടുക്കുക. ഒരു 2 മിനിറ്റിൽ നന്നായിട്ട് നമ്മൾ വണ്ടി വാഷ് ചെയ്യുക. നന്നായിട്ട് ചെളിയെല്ലാം പോകണം. അത് കഴിഞ്ഞാൽ ബ്രഷ് ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇതാണ് അതിൻ്റെ ചെളിയെല്ലാം ഇളകി വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചെളിയുണ്ട്, അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുക. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകി അതൊന്ന് ഉണങ്ങണം. ഇനി നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഉണങ്ങിയിരിക്കുകയാണ്. കഴുകിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ വെളുത്ത പാടുണ്ട്. ഇനിയാണ് നമ്മൾ മെയിനായിട്ടുള്ളത് ചെയ്യേണ്ടത്. ഷാമ്പു എടുത്ത് മുഴുവൻ വീണ്ടും ഒന്നുകൂടെ ഒന്ന് റബ്ബ് ചെയ്യുക. വെള്ളമില്ലാണ്ട് ഷാമ്പു മാത്രം ഉപയോഗിച്ച് റബ്ബ് ചെയ്യുക. കൈവച്ച് ചെയ്താൽ മതി. നമുക്ക് എല്ലാ സ്ഥലത്തും നന്നായിട്ട് റബ്ബ് ചെയ്ത് പിടിപ്പിക്കുക. ഏകദേശം ഇപ്പോൾ എല്ലായിടത്തും റബ്ബ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് മുഴുവൻ നമുക്കൊരു കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ച് തുടച്ചെടുക്കാം. നന്നായിട്ട് തുടച്ചെടുക്കണം.
നമ്മൾ നന്നായിട്ട് തുടച്ചെടുത്തു. ഇനി ഇതൊന്ന് ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്യാം. വണ്ടി ഷാമ്പൂ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ കളർ വ്യത്യാസം? ഇവിടെയൊക്കെ കുറച്ചിടം പോകാനുണ്ട്. ഇവിടെ ചെറിയൊരു കാണാൻ പറ്റുമോ? ഞാൻ ഫോണിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, അപ്പോൾ ക്ലിയറായിട്ട് കാണുമില്ലെന്ന് അറിഞ്ഞൂടാ. ഇവിടെയൊക്കെ ചെറിയൊരു വൈറ്റ് കളർ പോലെ ഉണ്ട്. എന്നാലും പൊതുവേ ഇതെല്ലാം നന്നായിട്ട് ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.